ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെക്നിക് ഇൻക്യുബേറ്ററിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇവിടെ പരിചയപ്പെടുന്നത് ഒരു ബിഗ് സൈസ് ബ്രൂഡറാണ്. നമ്മൾക്കൊരു 50 ബേഡ്സിൻ്റെ കുഞ്ഞുങ്ങളെ നമുക്കിതിൽ ഹാൻഡ് ഫീഡ് ചെയ്ത് ബ്രൂഡ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ക്യാബിൻ നമ്മൾ ചെയ്തിരിക്കുന്നത് അലുമിനിയം സ്ട്രക്ചറിലാണ്. ഷീറ്റ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഹൈലൻഡ് ഷീറ്റാണ്. പിന്നെ കൺട്രോളിങ് യൂണിറ്റ് ഉപയോഗിച്ചിട്ടുള്ളത് CH403 ടച്ച് ഡിസ്പ്ലേ ഉള്ള മോഡലാണ് വരുന്നത്. പിന്നെ ഇത് 2 റാക്കായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഫാനുകൾ കൊടുത്തിട്ടുണ്ട്, 4 ഫാനോളം കൊടുത്തിട്ടുണ്ട്. ചൂടെല്ലാ ഭാഗത്തും ഒരേപോലെ തന്നെ കിട്ടിക്കോളും. പിന്നെ നമ്മൾ ഇതിൽ ടോപ്പിലൊരു എയർ ഹോളുണ്ട്, അതൊരു അരഭാഗം നമ്മൾ തുറന്നിടണം. അതുപോലെ സൈഡിലും ഉണ്ട് എയർ ഹോള്. ഇതിലിപ്പോൾ നമുക്കൊരു 50 ചിക്സ് വരെ നമുക്ക് ഇതിൽ ഹാൻഡ് ഫീഡ് ചെയ്ത് ബ്രൂഡ് ചെയ്യാൻ പറ്റും. ആവശ്യക്കാരുണ്ടെങ്കിൽ ഏത് സൈസിൽ വേണമെങ്കിൽ നമുക്ക് ബ്രൂഡർ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ബേഡ്സ് ബ്രൂഡർ മാത്രമല്ല, ഇഗ്വാനയ്ക്കുള്ള ഇൻക്യുബേറ്റർ, അങ്ങനെയുള്ള പോൾട്രി ഇൻക്യുബേറ്റർ, ബേഡ്സിന് വേണ്ടിയിട്ടുള്ള ഇൻക്യുബേറ്റർ, എല്ലാ ടൈപ്പും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.